ആ സന്നാഹങ്ങളും ഇന്ത്യക്കൊപ്പം ആ ലോക റെക്കോർഡും. സന്നാഹങ്ങൾ, സ്റ്റുഡിയോകൾ, ട്രാൻസ്മിറ്ററുകൾ എന്നിവയുടെ എണ്ണം എടുത്താൽ ദൂരദർശൻ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രക്ഷേപണ നിലയങ്ങളിൽ ഒന്നാണ്. 60 വയസ്സ് പിന്നിട്ടിരിക്കുന്നു. ആകാശവാണിയിൽ വാർത്തയും പാട്ടും മറ്റു പരിപാടികളും മാത്രം കേട്ട് ശീലിച്ചവർക്കിടയിലേക്കാണ് 60 വർഷങ്ങൾക്ക് മുൻപ് കാഴ്ചകളുമായി ദൂരദർശൻ എത്തിയത്. 1959 സെപ്റ്റംബർ 15 യുനെസ്കോയുടെ സഹായമായി ലഭിച്ച 20,000 ഡോളറും സൗജന്യമായി ലഭിച്ച 180 ഫിലിപ്സ് ടെലിവിഷൻ സെറ്റുകളും ഉപയോഗിച്ചായിരുന്നു ആദ്യ സിഗ്നലുകൾ രാജ്യത്തിന് ലഭിച്ചത്. അതൊരു തുടക്കമായിരുന്നു, കാഴ്ചകളിലേക്കുള്ള മലയാളി യാത്രയുടെ തുടക്കം, രാജ്യത്തിന്റെ തുടക്കം, പുതിയൊരു ദൃശ്യ സംസ്കാരത്തിന്റെ തുടക്കം. അന്ന് ആകാശവാണി കെട്ടിടത്തിൽ താൽക്കാലികമായി തട്ടിക്കൂട്ടിയ ഒരു സ്റ്റുഡിയോയും ഒരു ചെറിയ ട്രാൻസ്മിറ്ററും ഉപയോഗിച്ചായിരുന്നു പ്രക്ഷേപണം. വളരെ ചെറിയ ഒരു തുടക്കമായിരുന്നു അത്. ഡൽഹിയിൽ വളരെ ചെറിയ പരിധിയിൽ മാത്രമായിരുന്നു ദൂരദർശൻ ലഭിച്ചിരുന്നത്. 1965 മുതൽ ഓൾ ഇന്ത്യ റേഡിയോയുടെ ഭാഗമായി ദൂരദർശൻ ഡൽഹിയിൽ നിന്ന് ദൈനംദിന പ്രക്ഷേപണം ആരംഭിച്ചു. 1965 പരീക്ഷണഘട്ടം കടന്നപ്പോൾ വിനോദ വിജ്ഞാന പരിപാടികൾ സംപ്രേഷണം ചെയ്ത് തുടങ്ങിയത് ഇന്ത്യയിലെ 7 നഗരങ്ങളിൽ മാത്രമാണ് ആദ്യം ലഭ്യമായിരുന്നത്. 76 ദൂരദർശൻ ആകാശവാണിയിൽ നിന്ന് വേർപെടുത്തുകയും രണ്ടും രണ്ടാവുകയും ചെയ്തു. സംപ്രേഷണം തുടങ്ങി 17 വർഷം കഴിഞ്ഞപ്പോൾ അതുവരെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്ന ദൂരദർശൻ കളറായി മാറി. പ്രേക്ഷക സമൂഹത്തിന് പുതിയൊരു ദൃശ്യാനുഭവം. 1982 ദൂരദർശൻ ദേശീയ പ്രക്ഷേപണം തുടങ്ങി. ആ വർഷം സ്വാതന്ത്ര്യദിന പരേഡും ഏഷ്യാഡും ദൂരദർശൻ ലൈവായി കാണിച്ചു. കളറിലുള്ള ഈ ലൈവ് അതുവരെ ഇല്ലാതിരുന്ന ഒരു പുതിയ ദൃശ്യാനുഭവമായി. ജനം മുഴുവൻ അത് ഏറ്റെടുത്തു. ഇന്ത്യൻ വിപണി കൈയടക്കി കളർ ടിവികൾ വന്നതോടെ പിന്നെ ഒരു കുതിച്ചു കയറ്റമായിരുന്നു. രാമായണം, മഹാഭാരതം, ഹംലോക്, ബുനിയാ തുടങ്ങിയ പരമ്പരകൾ ഇന്ത്യയിലാകെ ജനങ്ങളെ കീഴടക്കി. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സോഷ്യൽ മീഡിയ സജീവമായി ചർച്ച ചെയ്തത് ഈ ഗൃഹാതുരത തന്നെയാണ്. ദൂരദർശന്റെ ഓർമ്മകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഓരോരുത്തരും പങ്കുവച്ചതും. കണ്ണിമ ചിമ്മാതെ ഓരോ പരമ്പരകളും വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും ജനങ്ങൾ കണ്ടു. ദൂരദർശൻ ആദ്യ മലയാള കേന്ദ്രം തുടങ്ങുന്നത് 1985 തിരുവനന്തപുരത്ത്. 85 ജനുവരി 1 ആദ്യത്തെ മലയാള വാർത്താ ബുള്ളറ്റിൻ തുടങ്ങി. ജനകീയ പരിപാടികളും പ്രക്ഷേപണം ചെയ്ത് ഇന്ത്യയിലാകെ മനുഷ്യരെ ഒരു പുതിയ ദൃശ്യ സംസ്കാരത്തിലേക്ക് കൊണ്ടുവന്നു എന്നതിനപ്പുറം ഒരു തലമുറയുടെ തന്നെ വൈകാരികമായ അനുഭവമാണ് ദൂരദർശൻ അന്നും ഇന്നും എന്നും. പുതിയ പുതിയ ദൃശ്യാനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അതുകൊണ്ട് തന്നെയാണ് ദൂരദർശനെ ആ ഗൃഹാതുരത എന്ന് പറഞ്ഞ് ഓരോ പ്രേക്ഷകരും ചേർത്ത് പിടിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.